Hi friends, ellavarkum ende pudhiya oru video ilekku swagatham. Innu njan undaki kaanikkan povunnathu oru variety chicken recipe aanu. Pink chicken athava beetroot chicken. Appo adu enganeyanu undakkunnathu ennu vega namukkonnu kandalo. Pink chicken undakkan vendi njan oru 1/2 kilo chicken eduthu vechittundu. Idu namukku aadyam onnu marinate cheyyukka. പതിനായിട്ട് നമുക്കൊരു പാത്രം എടുക്കാം. ഇതിലേക്ക് ഞാൻ ഒരു വലിയ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചതച്ചത് നന്നായിട്ട് ചതച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു അര സ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു അര സ്പൂൺ ഗരം മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് നാരങ്ങ നീര് ഒഴിക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ചിക്കൻ ആവശ്യമായ ഉപ്പ് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഒരു സ്പൂൺ ബീറ്റ്റൂട്ട് ജ്യൂസ് ഒഴിക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്യാം. ഇതിലേക്ക് നമുക്ക് ചിക്കൻ ഇട്ട് നന്നായിട്ടൊന്ന് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാം. അപ്പൊ ഇത് നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇതിന് ഒരു അരമണിക്കൂർ ഇവിടെ ഒന്ന് റെസ്റ്റ് എടുക്കട്ടെ. അപ്പൊ നമ്മുടെ ചിക്കൻ ഒക്കെ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ട് അരമണിക്കൂർ ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ പിങ്ക് ചിക്കൻ ഉണ്ടാക്കാൻ തുടങ്ങാം. അതിനായിട്ട് നമുക്ക് നമ്മുടെ പാൻ എടുത്ത് ഗ്യാസിൽ വെക്കാം. പാൻ ചൂടാകുമ്പോൾ നമുക്ക് ഇതിലേക്ക് ഒരു 2 സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇപ്പം എണ്ണ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ഞാനൊരു 2 വലിയ സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അത് അവിടെ കൊടുക്കാം. ഇതെന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. നമുക്ക് ഈ സവാള പെട്ടെന്നൊന്ന് വഴറ്റി വരാൻ വേണ്ടി നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിടുമ്പോൾ സൂക്ഷിച്ചിടണം. നമ്മൾ ചിക്കനകത്ത് കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ സവാള നന്നായിട്ട് വഴണ്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 പച്ചമുളക് ഞാൻ കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുകയാണ്. അതും കൂടി നമുക്ക് 1 മിനിറ്റ് ഒന്ന് സോട്ട് ചെയ്യാം. പച്ചമുളകും 1 മിനിറ്റ് ഒന്ന് സോട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ മാറിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ 1/2 സ്പൂൺ തൈര് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് ഞാനൊരു 1/2 കപ്പ് ബീറ്റ്റൂട്ട് ജ്യൂസ് എടുത്ത് വെച്ചിട്ടുണ്ട്. അതാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ചെറുതീയിലിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ നമുക്ക് അടച്ചുവെച്ചു കൊടുക്കാം. അങ്ങനെ നമ്മുടെ ചിക്കനൊക്കെ വെള്ളമെല്ലാം വറ്റി നല്ല റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കണം. ഇത് അവരവരുടെ എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. പിന്നെ അതുപോലെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് ഗരം മസാലയും കൂടി ഇട്ട് കൊടുക്കാം. അങ്ങനെ നമുക്ക് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്യാം. അപ്പൊ ഇത്രയുണ്ട് നമ്മുടെ പിങ്ക് ചിക്കൻ. നമുക്ക് ഇതിനകത്തേക്ക് മല്ലിയില ഇട്ട് കൊടുക്കാം കുറച്ച്. അപ്പൊ ഇത്രയുള്ള നമ്മുടെ പിങ്ക് ചിക്കൻ. ഞാൻ തീയൊക്കെ ഓഫ് ചെയ്തു. അടിപൊളി ടേസ്റ്റ് ആണ് ഇത് കേട്ടോ. അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ. ഇത് നമുക്ക് ഇനി ഒരു സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. അങ്ങനെ നമ്മുടെ പിങ്ക് ചിക്കൻ അഥവാ ബീറ്റ്റൂട്ട് ചിക്കൻ റെഡി ആയിരിക്കുകയാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഡിഷാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമ്മൾ എന്നും കഴിക്കുന്ന ചിക്കനെക്കാട്ടിലും ഒരു വെറൈറ്റി ചിക്കൻ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായവർക്ക് ഒന്ന് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഇനി അടുത്ത നല്ലൊരു വീഡിയോയിലൂടെ കാണുന്നവരേക്കും ബൈ.